ഹായ് ഗായ്സ്, ഞാൻ പിന്നെ എത്തി. ഇന്നെൻ്റെ ഓഫാണ്. അപ്പോൾ ഞാനിങ്ങനെ ചുമ്മാ പുറത്തോട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഹോട്ടലിൽ ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥലമൊക്കെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഇതാണ് എൻ്റെ ഹോട്ടൽ, സോഫിറ്റിൽ കോർണിഷ്. 5 സ്റ്റാർ ഹോട്ടലാണ്. കൊമ്പത്താ ജോലി എന്നൊക്കെ പറയും. എനിക്കേ അറിയും. നിക്ക് പറകിലോട്ടോ എൻ്റെ ഇതാണ് ഷെയ്ൻ. ആർക്കും കണ്ടാൽ മനസ്സിലാവൂല ഞാൻ പറഞ്ഞിട്ടാണ് ചെയ്യിപ്പിക്കുന്നത്. പക്ഷെ അവൻ നല്ലടത്തെ അഭിനയിച്ച് മിസ്റ്റർ ബോയ്. അവന് ബൈ പറഞ്ഞ് നേരെ കഫ്റ്റീരിയയിലോട്ട് വന്ന് നോക്കിയപ്പം 2 കൂടി ഇരുന്ന് സൊള്ളാണ്. അവൻ പാവമാണ് കേട്ടോ. അവൻ നമ്മളെ ചെറുക്കനാണ്, നമ്മളെ ബോയാണ്, പാവമാണ്, ശ്രീലങ്കക്കാരനാണ്. ഇതാണ് എൻ്റെ റൂംമേറ്റ് ദുർഗ. ഇത് ഓടിപ്പോണത് ഉഡായിപ്പിനാണ്, കള്ളപ്പരിപാടിക്ക് തെണ്ടി. ബൈ. നമുക്ക് അടുത്ത വീഡിയോയിൽ അടുത്ത വിശേഷങ്ങളായി അടുത്ത നാൾ കാണാം. ഓക്കെ, ബൈ.